Hi guys, welcome to Filmy Shake. നമുക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു കഥയല്ലേ സുകുമാരക്കുറുപ്പിൻ്റെത്. അപ്പം നമുക്കൊന്ന് സുകുമാരക്കുറുപ്പിനെ കുറിച്ച് അന്വേഷിക്കാം. 1984 January 22 ഞായറാഴ്ച കുന്നത്ത് പള്ളിയിൽ അന്ന് പെരുന്നാളായിരുന്നു. പെരുന്നാളിനെ നാടകമൊക്കെ കഴിഞ്ഞ് രാത്രി ഏകദേശം 3 മണിയായപ്പോൾ കുറച്ച് ചെറുപ്പക്കാർ കുന്നത്ത് വയലിൽ കൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ കണ്ടത് റോട്ടിൽ നിന്നൊരു കാറ് വയലിലേക്ക് ചെരിഞ്ഞ് കത്തിക്കിടക്കുന്നു. അത് കണ്ട് പേടിച്ച് അവർ ഉടനെ തന്നെ കുന്നത്ത് വയലിൻ്റെ സമീപത്തുള്ള ഒരു വീടിൻ്റെ കഥ കൂട്ടി. സുരേഷ് കുമാറിൻ്റെ വീടായിരുന്നത്. സുരേഷ് കുമാറിൻ്റെ അടുത്ത് ഒരു കാര്യം ധരിപ്പിച്ചു. സുരേഷ് കുമാറും അയാളുടെ അയൽവാസിയായ രാധാകൃഷ്ണ ആചാര്യം കൂടിയിട്ട് പ്രദേശത്തേക്ക് വന്നു. ഇത് കണ്ട് പേടിച്ച സുരേഷ് കുമാർ ഉടനെ തന്നെ തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ കയറി ഒരു ഫോൺ ചെയ്യുകയായിരുന്നു അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക്. കത്തിക്കരയുന്ന കാറിൻ്റെ ഇടയിൽ നിന്ന് അതിൻ്റെ നമ്പർ കൃത്യമായി കാണായിരുന്നു. KLQ 78 31. ആ നമ്പർ കണ്ടപ്പോൾ തന്നെ ആ പ്രദേശവാസികൾക്ക് ഏകദേശം മനസ്സിലായി ഇത് സുകുമാരക്കുറുപ്പിൻ്റെ വണ്ടിയാണെന്ന്. സുകുമാരക്കുറുപ്പ് മാവേലിക്കര ചേറയനാട് സ്വദേശിയാണ്. 1970 ഗൾഫിലേക്ക് പോയൊരു മലയാളി. സുകുമാരക്കുറുപ്പിൻ്റെ ഗൾഫ് ജീവിതം വളരെ വിജയകരമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ സാമ്പത്തിക ഉന്നതിയിലേക്ക് സുകുമാരക്കുറുപ്പ് എത്തി. പ്രണയിച്ച സ്ത്രീയെ തന്നെ കല്യാണം കഴിക്കാൻ സുകുമാരക്കുറുപ്പിന് സാധിച്ചു. ലക്ഷുറി ലൈഫിനോട് വളരെ അട്രാക്റ്റഡ് ആയിരുന്നു സുകുമാരക്കുറുപ്പ്. വലിയ വീട്, വലിയ കാറ്, അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ഒരു കാരണം തന്നെ ഇല്ലാത്ത ഒരാളായിരുന്നു സുകുമാരക്കുറുപ്പ്. ഇതൊക്കെയായിരുന്നു ഈ കേസ് അന്വേഷണം ഏറ്റെടുത്ത SB ഹരിദാസിൻ്റെ മനസ്സിൽ ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ. SB ഹരിദാസ് കേരള പോലീസിലെ അതിസമർത്ഥനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ഈ മരണവിവരം അറിഞ്ഞതിനു ശേഷം SB ഹരിദാസ് സുകുമാരക്കുറുപ്പിൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നു. പക്ഷേ വളരെ അസ്വാഭാവികമായ രംഗങ്ങളായിരുന്നു ആ വീട്ടിൽ അരങ്ങേറിയത്. സ്വന്തം മകൻ അല്ലെങ്കിൽ അനിയൻ, ഏട്ടൻ ഒക്കെ മരിച്ചൊരു ദുഃഖം പോലും ഇല്ലാത്തൊരു വീട്, ആരും കരയുന്നില്ല. അത് SB ഹരിദാസ് വളരെ വലിയൊരു സംശയം ഉണർത്തി. SB ഹരിദാസ് പിന്നീട് അവിടെ നിന്ന് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ SB ഹരിദാസ് വീണ്ടും തിരിച്ച് ആ വീട്ടിലേക്ക് വന്നു. ആ സന്ദർശനവും SB ഹരിദാസിൻ്റെ മനസ്സിൽ വലിയ സംശയങ്ങളാണ് ഉണ്ടാക്കിയത്. സുകുമാരക്കുറുപ്പിൻ്റെ വീട്ടിൽ അന്ന് ചിക്കൻ ഫ്രൈ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും ഒരു മരണ വീട്ടിൽ ആ സമയത്ത് ഒരു ചിക്കൻ ഫ്രൈ ഒന്നും ഉണ്ടാക്കുകയില്ല. ഈ സംഭവങ്ങളൊക്കെ SB ഹരിദാസിൻ്റെ മനസ്സിൽ വളരെ വലിയ സംശയങ്ങളാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സുകുമാരക്കുറുപ്പ് എന്ന് സംശയിക്കപ്പെടുന്ന ഒരാൾ എന്നാണ് എഴുതിയിരുന്നത് SB ഹരിദാസ്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്തത് പോലീസ് സർജൻ B ഉമാദത്തനായിരുന്നു. ആ ബോഡി കണ്ട ആദ്യ കാഴ്ചയിൽ തന്നെ B ഉമാദത്തന് മനസ്സിലായി ഇതൊരു സ്വാഭാവിക മരണമല്ല, ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റോ ഒന്നുമല്ല. കാരണം ഈ ഡെഡ് ബോഡിയുടെ പല പല ഭാഗങ്ങളിലായിട്ടാണ് പൊള്ളലേറ്റിരിക്കുന്നത്. മുഖം പൂർണ്ണമായും പൊള്ളിയിരിക്കുന്നു. നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ പൊള്ളലേറ്റിട്ടുണ്ട്. ഈ ഡെഡ് ബോഡി ധരിച്ചിരിക്കുന്ന സുകുമാരക്കുറുപ്പിൻ്റെ വസ്ത്രങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഈ ഡെഡ് ബോഡി സുകുമാരക്കുറുപ്പിൻ്റെ എന്നുള്ള ഒരു നിഗമനത്തിലെത്തിയത് പോലീസുകാർ ആദ്യം. B ഉമാദത്തൻ SB ഹരിദാസിനോട് പറഞ്ഞു, തൂക്കവും ഭാരവും ഒക്കെ വെച്ചിട്ട് ഇത് സുകുമാരക്കുറുപ്പിൻ്റെ ബോഡിയാണെന്ന് തോന്നുന്നു. ആ ഡെഡ് ബോഡിയാണ്, മുടി ചീകിയിരിക്കുന്ന സ്റ്റൈല് വരെ സുകുമാരക്കുറുപ്പിൻ്റെതാണ്. പക്ഷേ ഇതൊരു സ്വാഭാവിക മരണമല്ല, ഇത് മുന്നേ എവിടെയോ വെച്ച് കരിച്ചിട്ട് ഈ വണ്ടിയിൽ കൊണ്ടുവച്ചതാണെന്ന് B ഉമാദത്തൻ ഹരിദാസിനോട് പറഞ്ഞു. ഇതിൽ സംശയം തോന്നിയ ഹരിദാസ് SP പിന്നീട് വീണ്ടും സുകുമാരക്കുറുപ്പിൻ്റെ വീട് സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശനത്തിൽ ആ വീടിൻ്റെ കാർപോർച്ചിൽ വലിയൊരു തീ പടർന്ന പോലെ ഒരു അടയാളം കണ്ടു. അത് SB ഹരിദാസിൽ വളരെ വലിയ സംശയങ്ങളുണ്ടാക്കി. അപ്പോൾ അവിടെ നിലത്ത് കിടന്നിരുന്ന ഒരു മുടിയുടെ സാമ്പിൾ എടുത്തിട്ട് B ഉമാദത്തൻ്റെ കയ്യിൽ കൊടുത്തു SB ഹരിദാസ്. ആ മുടി വെച്ച് ന്യൂട്രോൺ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്ന പ്രോസസ്സിൽ കൂടെ ഡെഡ് ബോഡിയുടെ മുടിയും ഈ മുടിയും സെയിം ആണെന്ന് അവർ കണ്ടെത്തി. പിന്നെയും സംശയങ്ങൾ ബാക്കിയാണ്. പോരാത്തതിന് ഈ അടുത്ത് തൻ്റെ അളിയൻ ഭാസ്കരപ്പിള്ളയുടെ അടുത്തു നിന്ന് വാങ്ങിയതാണ് ഈ കറുത്ത അംബാസിഡർ കാർ. വീട്ടിലൊരു ആഡംബര കാറുണ്ട്, ഒരു ഡ്രൈവറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സുകുമാരക്കുറുപ്പ് ഒരിക്കലും ഇങ്ങനെ ഒരു കാറായിട്ട് റൗണ്ട് ചുറ്റാൻ അറിഞ്ഞില്ല. ഈ സംശയങ്ങളൊക്കെ SB ഹരിദാസിൻ്റെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഹോളിവുഡ് ചിത്രം ഇവർ ശ്രദ്ധിക്കുന്നത്. അതിലെ ഹീറോ തൻ്റെ മരണം കൃത്രിമമായി നിർമ്മിച്ച് ഇൻഷുറൻസ് തട്ടിയെടുക്കുന്നതായിരുന്നു. അങ്ങനെ ഒരു സംശയം തോന്നിയ ഹരിദാസ് ദുബായിലേക്ക് സുകുമാരക്കുറുപ്പിൻ്റെ പേരിൽ വല്ല ഇൻഷുറൻസ് കൊണ്ടുനോക്കി. അപ്പോഴാണ് മനസ്സിലായത് ഒരു ഇൻഷുറൻസ് ക്ലെയിം അവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സുകുമാരക്കുറുപ്പല്ലായി മരിച്ചത് എന്നുള്ളൊരു സംശയം SB ഹരിദാസിൻ്റെ മനസ്സിൽ വന്നു. പിന്നീട് ആ കാലത്ത് വന്ന മാൻ മിസ്സിംഗ് കേസസൊക്കെ ഒരുപാട് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആലപ്പുഴയിലുള്ള തട്ടമ്പള്ളി ചാക്കോ എന്ന് പറയുന്ന ആളുടെ മിസ്സിംഗ് ഹരിദാസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തട്ടമ്പള്ളി ചാക്കോയുടെ വീട് പോലീസ് ഓഫീസേഴ്സ് വിസിറ്റ് ചെയ്തു. ചാക്കോയുടെ ഫോട്ടോ നോക്കിയപ്പോൾ സുകുമാരക്കുറുപ്പിനായിട്ട് വളരെയേറെ സാമ്യതകൾ തോന്നി. മുടി ചീകരിക്കുന്ന സ്റ്റൈൽ, നിറം, വെയ്റ്റ്, ഹൈറ്റ് എല്ലാം തട്ടമ്പള്ളി ചാക്കോയുടെ അതേപോലെ തന്നെയാണ് സുകുമാരക്കുറുപ്പിനും. ഇതിൽ സംശയം തോന്നിയിട്ട് ഉമാദത്തനുമായി ബന്ധപ്പെട്ട് SB ഹരിദാസും ഉമാദത്തനും കൂടിയിട്ട് ഏകദേശം 10 ദിവസത്തോളം പഴകിയ ആ ഡെഡ് ബോഡി കുഴിച്ചെടുത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി. അത് നൂതന സാങ്കേതിക വിദ്യകളായിരുന്നു അന്ന് B ഉമാദത്തൻ നടപ്പിലാക്കിയത്. ചാക്കോയുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തിട്ട് ഈ ഡെഡ് ബോഡിയുടെ സ്കള്ളിൽ
ഒരു പ്രോസസ്സ് നടത്തിയിട്ടാണ് ഇത് തട്ടമ്പള്ളി ചാക്കോയുടെ ഡെഡ് ബോഡിയാണെന്ന് മനസ്സിലായത്. ഒരാൾക്ക് തന്നെ ആ ഡെഡ് ബോഡിയുടെ ലെഗിൽ നിന്നൊരു ആർട്ടിഫിഷ്യൽ ലെഗ് ക്രിയേറ്റ് ചെയ്തിട്ട് തട്ടമ്പള്ളി ചാക്കോയുടെ ചെരുപ്പിലൊക്കെ വെച്ചിട്ട് സൈസ് ഐഡൻറ്റിഫൈ ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഡെഡ് ബോഡി തട്ടമ്പള്ളി ചാക്കോയുടേതാണെന്ന് ഇവർ ഉറപ്പുവരുത്തിയത്. ഈ ഡെഡ് ബോഡി ചാക്കോയുടേതാണെന്ന് ഉറപ്പായതിനു ശേഷം എസ് ബി ഹരിദാസിൻ്റെ സംശയം ചെന്നെത്തിയത് സുകുമാരക്കുറുപ്പിൻ്റെ കൂടെ എപ്പോഴും സഞ്ചരിക്കുന്ന സുകുമാരക്കുറുപ്പിൻ്റെ അളിയൻ ഭാസ്കരപ്പിള്ളയിലേക്കും ഡ്രൈവർ പൊന്നപ്പനിലേക്കുമായിരിക്കും. ഭാസ്കരപ്പിള്ളയെ ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ ഭാസ്കരപ്പിള്ള ഇങ്ങനെയാണ് പറഞ്ഞത്, ഈ കാർ ഞാൻ സുകുമാരക്കുറുപ്പിന് ഇപ്പോൾ അടുത്താണ് വിറ്റത്, 10 കൊല്ലം പഴക്കമുള്ള കാറാണ്. സുകുമാരക്കുറുപ്പിന് ദുബായിൽ ഒരുപാട് ശത്രുക്കളുണ്ട് എന്നായിരുന്നു ഭാസ്കരപ്പിള്ള പറഞ്ഞത്. പോലീസ് വല വീശിയിട്ടുണ്ടെന്ന് അറിഞ്ഞ പൊന്നപ്പൻ നാട് വിട്ടിരുന്നു. പിന്നീട് പോലീസ് പൊന്നപ്പൻ അന്വേഷിച്ചുള്ള യാത്രയിലായി. അപ്പോഴാണ് മനസ്സിലായത് പൊന്നപ്പൻ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ലാബ് അസിസ്റ്റൻ്റായ തൻ്റെ സുഹൃത്ത് മധുവിനെ കാണാൻ വേണ്ടി ചെന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. മധുവിനെ എസ് പി ക്രിസ്റ്റി ബാസ്റ്റിനെ കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായത് മധുവിനെയും കൂട്ടി പൊന്നപ്പൻ പോയൊരു ടെലഗ്രാം അയച്ചിട്ടുണ്ട്, പോരാത്തതിനൊരു ട്രങ്ക് കോളും ബുക്ക് ചെയ്തിട്ടുണ്ടെന്നായിരുന്നു. ടെലഗ്രാം എന്താണെന്ന് നോക്കിയപ്പോൾ സുകുമാരക്കുറുപ്പ് മരിച്ചു എന്ന് ദുബായിലേക്ക് സുകുമാരക്കുറുപ്പിൻ്റെ ഭാര്യയ്ക്കാണ് ആ ടെലഗ്രാം പോയിരിക്കുന്നത്. ട്രങ്ക് കോൾ ആലുവയിൽ അലങ്കാർ ലോഡ്ജിലേക്കായിരുന്നു പോയിരുന്നത്. അങ്ങനെ പോലീസ് അലങ്കാർ ലോഡ്ജിലെത്തി. അലങ്കാർ ലോഡ്ജിൽ ചെന്ന് സുകുമാരക്കുറുപ്പിൻ്റെ ഫോട്ടോ കാണിച്ചപ്പോൾ മനസ്സിലായി ഇയാൾ തന്നെയാണ് അവിടെ താമസിച്ചിട്ടുള്ളതെന്ന്. അങ്ങനെ ഒരു കാര്യം ഉറപ്പായി, സുകുമാരക്കുറുപ്പ് മരിച്ചിട്ടില്ല. അങ്ങനെ പോലീസ് പൊന്നപ്പനെ തേടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. ഒരു February 12 ഞായറാഴ്ച ഒരു ബോട്ട് ജെട്ടിയിൽ വെച്ച് പൊന്നപ്പൻ അറസ്റ്റിലായി. പൊന്നപ്പനിൽ നിന്നാണ് ഈ കഥയുടെ ചുരുളഴിയുന്നത്. 1984 സുകുമാരക്കുറുപ്പ് ദുബായിൽ നിന്ന് ലീവിൽ നാട്ടിലെത്തുകയായിരുന്നു. എപ്പോഴത്തെയും പോലെ സുകുമാരക്കുറുപ്പിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭാസ്കരപ്പിള്ളയും തൻ്റെ ഡ്രൈവർ പൊന്നപ്പനും ചെന്നു. ഇത്തവണ സുകുമാരക്കുറുപ്പിൻ്റെ ഒപ്പം ഒരു അതിഥിയും കൂടി ഉണ്ടായിരുന്നു, സാബു. അങ്ങനെ അവർ വീട്ടിലേക്ക് യാത്രയായി. പോകുന്ന വഴിക്ക് കുറുപ്പ് തൻ്റെ അളിയൻ ഭാസ്കരപ്പിള്ളയോടും തൻ്റെ ഡ്രൈവർ പൊന്നപ്പനോടും നമുക്കൊരു പദ്ധതിയുണ്ടെന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറുപ്പിൻ്റെ വീട്ടിൽ ആഘോഷത്തിൻ്റെ നാളുകളായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സുകുമാരക്കുറുപ്പ് തൻ്റെ പ്ലാൻ അളിയൻ ഭാസ്കരപ്പിള്ളയോടും ഡ്രൈവർ പൊന്നപ്പനോടും പറയുകയാണ്. ഞാൻ ഗൾഫിൽ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, ഏകദേശം 12 ലക്ഷം രൂപയോളം വരും. ഇന്നത്തെ കാലത്ത് ഏകദേശം ഒരു 70 ലക്ഷം. ആ ഇൻഷുറൻസ് നമുക്ക് ഇങ്ങോട്ട് അടിച്ചെടുക്കണമെങ്കിൽ സുകുമാരക്കുറുപ്പ് മരിച്ചു എന്ന് വരുത്തി തീർക്കണം. സുകുമാരക്കുറുപ്പിൻ്റെ പ്ലാൻ ഇങ്ങനെയായിരുന്നു, തൻ്റെ അതേ തൂക്കവും ഭാരവുമൊക്കെയുള്ള ഒരാളെ കണ്ടുപിടിച്ച് ഒരു അപകട മരണം വരുത്തി വെക്കുക. ഭാസ്കരപ്പിള്ളയും പൊന്നപ്പനൊക്കെ ഒരു ഷെയർ കിട്ടും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഈ പ്ലാനിലൂടെ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഈ അപകട മരണം വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് തൻ്റെ പഴയ അംബാസിഡർ കാർ ഭാസ്കരപ്പിള്ള സുകുമാരക്കുറുപ്പിന് കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഈ 4 പേരും, സുകുമാരക്കുറുപ്പ്, സാബു, ഭാസ്കരപ്പിള്ള, പൊന്നപ്പൻ, ഇവർ സുകുമാരക്കുറുപ്പിൻ്റെ അതേ നീളവും തടിയും ലുക്കും ഹെയർ സ്റ്റൈലും ഒക്കെ ഉള്ള ഒരാളെ തേടി ഇറങ്ങി. അങ്ങനെ ഒരാളെ തേടി ഇവർ ഒരുപാട് അലഞ്ഞു, പക്ഷെ ആരും കിട്ടിയില്ല. പിന്നീട് ഒരു ദിവസം NH-47 സമീപത്തുള്ള ഒരു റിസോർട്ടിൽ ഇവരെല്ലാവരും കൂടി കൂടി. ആ റിസോർട്ടിൽ നിന്ന് അവർ മടങ്ങിപ്പോവുകയായിരുന്നു. അപ്പോഴാണ് ഫിലിം എക്സിബിറ്ററായ തട്ടമ്പള്ളി ചാക്കോ തൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കുക എന്നുള്ള ആദ്യയിൽ രാത്രി വണ്ടികളൊന്നും കിട്ടാതെ ഒരുപാട് വണ്ടികൾക്ക് കൈ കാണിച്ച് ലിഫ്റ്റ് ചോദിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. നോക്കിയപ്പോൾ ചാക്കോക്ക് സുകുമാരക്കുറുപ്പിൻ്റെ അതേ നീളം, തടി, ഹെയർ സ്റ്റൈൽ, തൊലിയുടെ നിറം എല്ലാം പക്ക സുകുമാരക്കുറുപ്പിൻ്റെ അതേപോലെ തന്നെ. ഇവർ പിന്നെ ഒന്നും നോക്കിയില്ല, ചെറിയ മദ്യത്തിൻ്റെ ലഹരിയിലുമായിരുന്നു. നേരെ വണ്ടിയെടുത്ത് പോയി ചാക്കോയുടെ ഫ്രണ്ടിൽ നിർത്തി ലിഫ്റ്റ് വേണമെന്ന് ചോദിച്ചു. ചാക്കോയെ കാറിൽ കയറ്റി ഇവർ യാത്രയായി. അപ്പോഴാണ് ഈദർ കലകിയ മദ്യം ഭാസ്കരപ്പിള്ള ചാക്കോയ്ക്ക് നേരെ നീട്ടുന്നത്. ചാക്കോ വേണ്ടെന്ന് പറഞ്ഞു, പക്ഷെ കുത്തിപ്പിടിച്ച് ചാക്കോയുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു ആ മദ്യം. ഈദർ എന്ന് പറഞ്ഞാൽ ബോധം പോകുന്ന ഒരു കെമിക്കലാണ്. അതിനുശേഷം ഭാസ്കരപ്പിള്ളയുടെ കയ്യിലുണ്ടായിരുന്ന തോർത്ത് ചാക്കോയുടെ കഴുത്തിലൂടെ ചുറ്റി ഭാസ്കരപ്പിള്ള സീറ്റിലേക്ക് തല വെച്ച് ഇടിപ്പിച്ച് പെടലി ഓടിച്ച് ചാക്കോയെ കൊല്ലുകയായിരുന്നു. ചാക്കോ മരിച്ചു. പിന്നീട് ഇവരെല്ലാവരും ചേർന്ന് ചാക്കോയുടെ ശരീരം കൊണ്ട് വീട്ടിലേക്ക് ചെന്നു. വീടിൻ്റെ ബാത്റൂമിൽ ചെന്ന് ചാക്കോയുടെ ഡെഡ് ബോഡിയിൽ സുകുമാരക്കുറുപ്പിൻ്റെ വസ്ത്രങ്ങളെല്ലാം ഇടിപ്പിച്ചു. പിന്നീട് കാർപോസ്റ്റിൽ കൊണ്ടുപോയി വെച്ച് മുഖത്തൊക്കെ പെട്രോൾ ഒഴിച്ച് കത്തുകയായിരുന്നു. അതിനുശേഷം ആ ഡെഡ് ബോഡി അംബാസിഡർ കാറിൽ വെച്ചിട്ട് ഒരു കന്നാസ് പെട്രോളും തീപ്പെട്ടിയും ഗ്ലൗസും എല്ലാം എടുത്തിട്ട് ഇവർ കല്ലുകടവ് വയലിലേക്ക് പോയി. വയലിലേക്ക് കാർ ചെറുതായി ഇറക്കി നിർത്തി ചാക്കോയുടെ ഡെഡ് ബോഡി സ്റ്റിയറിങ്ങിന് സമീപത്തായി വെച്ച് പെട്രോൾ ഒഴിച്ച് കത്തുകയായിരുന്നു. അപ്പോഴായിരിക്കാം ആ ചെറുപ്പക്കാർ അതുവഴി വന്നത്. അത് കണ്ട് പരിഭ്രാന്തരായി ഇവരെല്ലാവരും ആ കന്നാസും ഗ്ലൗസും ഒക്കെ അവിടെ ഇട്ടിട്ട് ഓടുകയായിരുന്നു. ഈ കന്നാസും ഗ്ലൗസും ഒക്കെ ഈ കേസിൽ വലിയൊരു തെളിവുകളായിരുന്നു. അങ്ങനെയാണ് ചാക്കോ മരിച്ചത്. പിന്നീട് പോലീസ് സുകുമാരക്കുറുപ്പിനെ തേടിയുള്ള യാത്രയിലായി. സുകുമാരക്കുറുപ്പിനെ എവിടെ നിന്നും കിട്ടിയില്ല. അങ്ങനെ കേരള പോലീസ് ഭാസ്കരപ്പിള്ളയും പൊന്നപ്പനെയും സാബുവിനെയും അറസ്റ്റ് ചെയ്തു. ഭാസ്കരപ്പിള്ളയായിരുന്നു ഒന്നാം പ്രതി. ഭാസ്കരപ്പിള്ള ശിക്ഷ അനുഭവിച്ചു. പൊന്നപ്പൻ ശിക്ഷ അനുഭവിക്കുന്നതിന് മുമ്പ് ആത്മഹത്യ ചെയ്തു. സാബു മാപ്പു സാക്ഷിയായി. പക്ഷേ സുകുമാരക്കുറുപ്പിനെ മാത്രം ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് 6 വർഷത്തോളം കാലം കുറുപ്പിനെ അന്വേഷിച്ചിട്ടായിരുന്നു പോലീസ്. പിന്നീട് 1990 സുകുമാരക്കുറുപ്പിനെ പിടികിട്ടാ പുള്ളിയായി കോടതി പ്രഖ്യാപിച്ചു. പലപ്പോഴും കേരള പോലീസിന് ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട് രാജസ്ഥാനിൽ, ഗുജറാത്തിൽ, നോർത്ത് ഇന്ത്യയിൽ
പല സ്ഥലങ്ങളിലായി സുകുമാരക്കുറുപ്പിനെ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം. എന്തിന് ദുബായിൽ വരെ കുറുപ്പിനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് കേരള പോലീസ് അവിടെ ചെന്ന് അന്വേഷിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ കേരള പോലീസിന് ഏറ്റവും കൂടുതൽ ട്രാവൽ എക്സ്പെൻസ് വന്ന കേസ് സുകുമാരക്കുറുപ്പിൻ്റെ കേസായിരിക്കും. കേരള പോലീസും ഇന്ത്യൻ പോലീസ് ഫോഴ്സും ഇൻ്റർപോളും എല്ലാം അന്വേഷിച്ചിട്ടും ഇതുവരെ കുറുപ്പിനെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ ഇതെല്ലാം കുറുപ്പിൻ്റെ മാസ്റ്റർ പ്ലാൻ ആയിരിക്കാം. ഇവരെല്ലാം കബളിപ്പിച്ച് ആ പൈസയായിട്ട് കിടക്കാനുള്ള കുറുപ്പിൻ്റെ മാസ്റ്റർ പ്ലാൻ. കുറുപ്പ് എവിടെ, കുറുപ്പ് ഇപ്പോൾ എന്ത് ചെയ്യുന്നു, കുറുപ്പ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും ആർക്കും അറിയില്ല. കുറുപ്പിനെ അന്വേഷിച്ച് ദുബായിലും ലാസ് വേഗാസിലെ ചൂതാട്ട കേന്ദ്രങ്ങളിൽ വരെ പോലീസ് ചെന്നിരുന്നു.